Assalamualaikum. Welcome back to Selva's Kitchen. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു ഉഗ്രൻ ചിക്കൻ ബ്രോസ്റ്റിന്റെ റെസിപ്പിയാണ്. വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് പുറമേ നിന്നുള്ള ഇൻസ്റ്റന്റ് മിക്സിംഗ് ഒന്നും ആഡ് ചെയ്യാതെ ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡിലാണ് ചിക്കൻ ബ്രോസ്റ്റിന്റെ റെസിപ്പി കാണിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ഈസി ആയിട്ടും തന്നെ നമുക്ക് ചിക്കൻ ബ്രോസ്റ്റ് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ല ക്രിസ്പി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബ്രോസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇതവിടെ ഒരു ഫുൾ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ 200 ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. ഇതുപോലെ സ്കിന്നോട് കൂടി വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നല്ല കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം വേണം എടുക്കാൻ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി മാരിനേഷന് വേണ്ടിയിട്ട് ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടേബിൾ സ്പൂൺ പച്ചമുളക് പേസ്റ്റ്, 1/2 ടേബിൾ സ്പൂൺ ചെറിയുള്ളി പേസ്റ്റ്, എല്ലാതും ഈ ടേബിൾ സ്പൂൺ മെഷർമെന്റിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പുറമേ നിന്നുള്ള ഇൻസ്റ്റന്റ് ആയിട്ടുള്ള പൗഡറുകളൊന്നും ആഡ് ചെയ്യണില്ല. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കുക. പുളിയില്ലാത്ത തൈരാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി 1 ടീസ്പൂൺ ഉപ്പ്. പുളിയുള്ള തൈര് ചേർക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. നമ്മൾ പുളിയുള്ള തൈരാണെങ്കിൽ അതിനനുസരിച്ച് ലെമൺ ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫസ്റ്റ് മാരിനേഷനാണിത്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഓരോ പീസ് എടുത്തിട്ട് കൈക്കൊണ്ട് തന്നെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചെങ്കിൽ ചിക്കൻമക്ക് നന്നായിട്ട് മാരിനേഷൻ പിടിക്കുള്ളൂ. അപ്പോൾ ഓരോരോ പീസ് എടുത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇതപ്പോൾ അവിടെ ഞാൻ ചിക്കന് എല്ലാതും കംപ്ലീറ്റ് ആയിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് റാപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചുരുങ്ങിയത് 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൻ്റെ താഴെ ഭാഗത്ത് വെക്കുക, അല്ലെങ്കിൽ 4-5 മണിക്കൂർ വെക്കുക. റെസ്റ്റ് ചെയ്തിട്ട് വേണം ഇനി അടുത്ത സ്റ്റേജ്. ഞാനിവിടെ 5 മണിക്കൂർ നേരമാണ് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. 5 മണിക്കൂറിന് ശേഷം റാപ്പ് കഴിച്ചു മാറ്റി നോക്കുമ്പോൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ് ട്രേ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, 1/2 കപ്പ് കോൺഫ്ലോർ, 1/4 കപ്പ് കടലപ്പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, ബ്ലാക്ക് പെപ്പർ പൗഡർ തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്, 1 ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡർ, 1 ടീസ്പൂൺ ഉപ്പ്. എല്ലാം കൂടെ ഇതുപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഫസ്റ്റ് കോട്ടിങ്ങിനുള്ളതാണ്, ബ്രോസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി ഇതൊരു വശത്തേക്ക് മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് ഇതുപോലെ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് 1/3 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. നമ്മളിവിടെ ചിക്കനിൽ അത്യാവശ്യം ഉപ്പൊക്കെ ആഡ് ചെയ്തിട്ടാണ് മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ ഉപ്പ് ആഡ് ചെയ്തുകൊണ്ട് ഇതിൽ ഉപ്പ് ആഡ് ചെയ്യണില്ല. വേണ്ടവർക്ക് ഒരു പിഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തെടുത്തിട്ടുള്ളത് ഓട്സ് ആണ്, ക്വാക്കറിൻ്റെ ഓട്സ് ആണ്. ഇനി നമ്മുടെ ചിക്കൻ ജസ്റ്റ് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള കൈ ഉപയോഗിച്ചിട്ട് വേണം ഡ്രൈ ഇൻഗ്രീഡിയൻസിൽ കോട്ട് ചെയ്തെടുക്കാൻ. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലാ വശത്തും നമ്മുടെ ഈ പൊടികളൊക്കെ കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ വലത്തെ കൈ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് മുട്ടയെ പാലിലുള്ള അതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. വീണ്ടും ഡ്രൈ ആയിട്ടുള്ള കൈ ഉപയോഗിച്ച് ഓട്സിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. കോട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൈ എപ്പോഴും ഡ്രൈ ആയിട്ട് വേണം. അതുപോലെ തന്നെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് എല്ലാ വശത്തും കവർ ചെയ്ത് കോട്ട് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമാണ് നന്നായിട്ട് പുറമെ ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവുക. ഇതുപോലെ പ്രസ് ചെയ്തിട്ട് ഓട്സ് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഓട്സിൽ കോട്ടിങ് ആകുമ്പോഴേ നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. നോക്കൂ, ഈ ഒരു മെത്തേഡിൽ വേണം നമുക്ക് കോട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇത് മാറ്റി വെക്കുക. ഞാനിവിടെ എല്ലാതും സെയിം മെത്തേഡിൽ തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാണ് വേണ്ടത്.
ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതുപോലെ ഓരോരോ പീസ് ഇട്ട് കൊടുക്കുക. പ്രഷർ കുക്കറിലാണ് നമ്മളിവിടെ ഫ്രൈ ചെയ്യുന്നത്. ആദ്യം നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്കർ ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് മീഡിയം ഫ്ലെയിമിലിടണം. മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. എന്നിട്ട് ലോ ഫ്ലെയിമിൽ 7 മിനിറ്റുമാണ്. ടൈമർ വെച്ച് സെറ്റ് ചെയ്തും കൊണ്ടാണ് പറയുന്നത്. ഇനി ടോട്ടൽ 10 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും. മുകൾ ഭാഗം ജസ്റ്റ് ക്രിസ്പിനെസ് ആവേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടെ വെച്ചാൽ മതി. ഉൾവശമൊക്കെ നന്നായിട്ട് തന്നെ നമ്മൾ ക്ലോസ് ചെയ്ത ടൈമിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പുറമേ ഒന്ന് ക്രിസ്പിനെസ് ആവാൻ വേണ്ടി ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. പ്രഷർ കുക്കറിലാകുമ്പോഴും ഉൾഭാഗം വെന്തിട്ടുള്ളൂ എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. ഈ ഒരു മെത്തേഡാണ് കൂടുതൽ നല്ലത്. ടൈമർ വെച്ചും കൊണ്ട് കറക്റ്റ് ടൈമിംഗ് ആണ് പറയുന്നത്. ഇനി ഇതുപോലെ സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് എല്ലാതും ഇതിന് ഓയിലിൽ നിന്ന് കോരിയെടുക്കുക. നോക്കൂ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. വളരെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് ഒരു കംപ്ലീറ്റ് മീലായിട്ടാണ് സെർവ് ചെയ്തിട്ടുള്ളത്. കെച്ചപ്പും മയോണൈസും ഗ്രീൻ ചട്നി, കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, ബണ്ണ് എല്ലാതും സെർവ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ ചട്നിയുടെ വീഡിയോ അതിൻ്റെ മുൻപ് തൈര് വടയുടെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ ബ്രോസ്റ്റ് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓട്സിൻ്റെ കോട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട് പുറമെ നല്ല ക്രിസ്പിനെസ് ഉണ്ട്. ഇതിൻ്റെ ഉൾവശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കൂ, പ്രഷർ കുക്കറിലാകുമ്പോഴും ഉൾഭാഗം വെന്തിട്ടില്ല എന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. വലിയ പീസാണല്ലോ ബ്രോസ്റ്റൊക്കെ കട്ട് ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മെത്തേഡിൽ ചിക്കൻ ബ്രോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തവർ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമുക്ക് വീട്ടിലെപ്പോഴുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഈ ഒരു മെത്തേഡിൽ ആർക്ക് വേണമെങ്കിലും ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.